Today's promise verse. നിന്റെ യൗവനം കഴുകേണ്ടതേ പോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. സങ്കീർത്തനങ്ങൾ 103 വാക്യം 5. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമ്മുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്നു. നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവം നിറവേറ്റും. നമ്മുടെ ജീവിതത്തെ ദൈവം നന്മകൾ കൊണ്ട് നിറയ്ക്കും. നമ്മുടെ ക്ഷീണമെല്ലാം ദൈവം മാറ്റി പുതിയ ശക്തി നമുക്ക് നൽകും. കഴുകനെ പോലെ നമ്മുടെ യൗവനം ദൈവം പുതുപ്പിക്കും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ. God bless you.